നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉത്തരകൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നും തമ്മിൽ കൈകൊടുത്തതോടെ ലോകമിപ്പോൾ ഭീതിയുടെ മുൾമുനയിലാണ്. ഇരുവരും തമ്മിലുള്ള ബന്ധം നയതന്ത്ര വ്യാപാര ബന്ധങ്ങളും കടന്ന് അതിനപ്പുറത്തേക്ക് പോയിരിക്കുകയാണ്. റഷ്യയ്ക്ക് യുക്രൈനുമായി യുദ്ധം ചെയ്യുന്നതിന് വേണ്ടിയുള്ള സഹായങ്ങൾ ഉത്തരകൊറിയ ചെയ്യുന്നു. തിരിച്ച് റഷ്യയാകട്ടെ ഉത്തരകൊറിയയ്ക്ക് എണ്ണ കച്ചവടത്തിനുള്ള സഹായങ്ങളും വലിയ തോതിൽ എണ്ണ കൊടുക്കുകയും ഇതുകൂടാതെ അണ്വായുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള രഹസ്യങ്ങൾ കൈമാറുകയും അതിനുവേണ്ടി ആണവ ശാസ്ത്രജ്ഞരെ ഉത്തരകൊറിയയിലേക്ക് അയക്കുന്ന നീക്കങ്ങളിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതോടെ അമേരിക്ക വലിയ രീതിയിൽ ഇടഞ്ഞു നിൽക്കുകയാണ്. റഷ്യയും ഉത്തരകൊറിയയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാണെന്ന് അടിവരയിടുന്ന ചില റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ആണവായുധങ്ങളുടെ കാര്യത്തിൽ ലോകത്തിലെ പ്രബല രാജ്യങ്ങളാണ് റഷ്യയും ഉത്തരകൊറിയയും. ബാലിസ്റ്റിക് മിസൈലുകളുടെ പരീക്ഷണ കാര്യത്തിലും ഇരു രാജ്യങ്ങളും മുൻപന്തിയിലാണ്. ലോക പോലീസ് ചമയുന്ന അമേരിക്കയാകട്ടെ റഷ്യയുടെയും ഉത്തരകൊറിയയുടെയും ഈ ബന്ധം കണ്ട് ഒന്ന് ആശങ്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇവർ തമ്മിലുള്ള എണ്ണ വ്യാപാരം സംബന്ധിച്ച കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വർഷം മാർച്ച് മുതൽ റഷ്യ ഉത്തരകൊറിയയ്ക്ക് 1,00,000-ത്തിലധികം ബാരൽ എണ്ണയാണ് വിതരണം ചെയ്തിരിക്കുന്നത്. ഇതിന് തെളിവായി UK ആസ്ഥാനമായുള്ള ഗവേഷണ ഗ്രൂപ്പായ ഓപ്പൺ സോഴ്സ് സെന്ററിന്റെ സാറ്റലൈറ്റ് ഇമേജ് പുറത്തുവിട്ടു. യുക്രൈനിലെ യുദ്ധത്തിന് ആക്കം കൂട്ടാൻ ഉത്തരകൊറിയ റഷ്യയിലേക്ക് അയച്ച ആയുധങ്ങൾക്കും സൈനികർക്കുമുള്ള പ്രതിഫലമായാണ് റഷ്യ ഉത്തരകൊറിയയ്ക്ക് ബാരൽ കണക്കിന് എണ്ണ കൈമാറിയിരിക്കുന്നത്. ഓപ്പൺ സോഴ്സ് എന്ന കമ്പനി പുറത്തുവിട്ട സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ കഴിഞ്ഞ 8 മാസത്തിനിടെ മൊത്തം 43 തവണ റഷ്യയുടെ എണ്ണ ടെർമിനലിൽ 1 ഡസനിലധികം വ്യത്യസ്ത ഉത്തരകൊറിയൻ എണ്ണ ടാങ്കറുകൾ എത്തിയതായി കാണിക്കുന്നു. അതേസമയം UN ഉപരോധ പ്രകാരം ഉത്തരകൊറിയയ്ക്ക് എളുപ്പത്തിൽ എണ്ണ ലഭ്യമാക്കുന്നത് നിയന്ത്രണ വിധേയമാണെങ്കിലും ഈ സാഹചര്യത്തിൽ റഷ്യയുടെ പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമായി തീരുന്നുവെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. നിലവിലെ കണ്ടെത്തലുകൾ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ പുതിയ ആശങ്കകൾ ഉയർത്തിയിരിക്കുകയാണ്. റഷ്യയുടെ തണലിൽ ഉത്തരകൊറിയയുടെ ആണവായുധ വികസനം ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് വിദഗ്ധർ ആശങ്കപ്പെടുന്നു. ഓപ്പൺ മാർക്കറ്റിൽ എണ്ണ വാങ്ങാൻ അനുവാദമില്ലാത്ത ലോകത്തെ ഏക രാജ്യമാണ് ഉത്തരകൊറിയ. ശുദ്ധീകരിച്ച പെട്രോളിയം വാങ്ങുന്നതിന്റെ അളവ് 500,000 ബാരലായി ഐക്യരാഷ്ട്രസഭ പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഉത്തരകൊറിയയുടെ സാമ്പത്തിക ഘടനയിൽ എണ്ണയ്ക്കുള്ള കടുത്ത നിയന്ത്രണങ്ങൾ രാജ്യത്തെ ഭൂപ്രദേശപരമായും സാമ്പത്തികമായും ഏറെ പിന്നിലേക്ക് നിർത്തുന്നുണ്ട്. എന്നാൽ റഷ്യയുമായുള്ള ഉത്തരകൊറിയയുടെ അളവിൽ കവിഞ്ഞുള്ള എണ്ണ വ്യാപാരം കൂടുതൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കും. ഉത്തരകൊറിയയ്ക്ക് ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ ആവശ്യമായ സാമ്പത്തികവും സാങ്കേതികവുമായ പിന്തുണ റഷ്യ നൽകി വരികയാണ് എന്നുള്ളതാണ് പ്രധാന വിവരങ്ങൾ. ഇതോടുകൂടിയാണ് അമേരിക്ക ഇപ്പോൾ റഷ്യയുടെയും ഉത്തരകൊറിയയുടെയും മേൽ ഒരു കണ്ണ് വെച്ചിരിക്കുകയാണ്. യുക്രൈന് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്നുള്ളത് വലിയൊരു ആശങ്കയാണ്. അതിന്റെ കൂടെയാണ് ഉത്തരകൊറിയയും റഷ്യയും കൈകോർത്തിരിക്കുന്നത്. ഇരു കൂട്ടരും തമ്മിൽ വലിയ സൗഹൃദത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കിം റഷ്യയ്ക്കും പുടിൻ ഉത്തരകൊറിയയ്ക്കും എന്ത് സഹായവും ചെയ്തു കൊടുക്കും എന്നുള്ള അവസ്ഥയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതിൽ പേടിപ്പെടുത്തുന്ന വസ്തുത അണ്വായുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള സഹായങ്ങൾ റഷ്യ ഉത്തരകൊറിയയ്ക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. ലോകം ഭയക്കുന്ന ഒരു നേതാവാണ് കിം ജോങ് ഉൻ. കാരണം എപ്പോൾ വേണമെങ്കിലും എന്തും ചെയ്യുന്ന ഒരു സ്വഭാവക്കാരനാണ് കിം ജോങ് ഉൻ. അതുകൊണ്ട് തന്നെയാണ് ഒരു മയത്തിലൊക്കെ കിം ജോങ് ഉന്നിനെ നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ഡൊണാൾഡ് ട്രംപ് പോലും നയതന്ത്ര ചർച്ചകളിലൂടെ കിമ്മിനെ വരുതിയിലാക്കിയതാണ്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയാണ്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.